ബിഗ് ബോസ് ലൈവിൽ നോമിനേഷന് മുമ്പായിട്ട് ക്യാപ്റ്റൻസി അധികാര കൈമാറ്റം നടന്നിരുന്നു. അങ്ങനെ സിജോ ക്യാപ്റ്റനായ ശേഷം വളരെ നല്ല രീതിയിൽ തന്നെ ടീമുകൾ അവിടെ പിരിച്ചു. സിജോ അവിടെ ഗ്രൂപ്പിസമോ ഫേവറിസമോ ഒന്നും കാണിച്ചില്ല, എല്ലാവരെയും പിരിച്ചു തന്നെ ഇട്ടു. അത് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ക്യാപ്റ്റൻസിയുടെ തുടക്കം അവിടെ കാണാൻ കഴിഞ്ഞു. ടീമുകൾ തിരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. കിച്ചൺ ടീമിൽ മൂന്ന് പേരാണ്, ജാസ്മിൻ, ശ്രീതു, അഭിഷേക്. അതിൽ ജാസ്മിൻ ആണ് ക്യാപ്റ്റൻ. ഇവർക്ക് കൊടുത്തിട്ടുള്ള റൂം ഡെൻ റൂം. അപ്പോൾ ജാസ്മിൻ നെക്സ്റ്റ് റൂം വേണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ സിജോ കൊടുത്തില്ല. ഫ്ലോർ ടീമിലേക്ക് നോറ, ജിൻഡോ ഈ രണ്ടു പേരാണ്. അതിൽ ക്യാപ്റ്റൻ നോ, അവർക്ക് നെക്സ്റ്റ് റൂം കൊടുത്തു. വെസൽ ക്ലീനിങ്ങിലേക്കും രണ്ടു പേരാണ്, ഋഷി, നന്ദ. അതിൽ ക്യാപ്റ്റൻ ഋഷിയാണ്. പീപ്പിൾസ് റൂമാണ് ഇവരുടെ റൂം. ബാത്റൂം ഡ്യൂട്ടിയും രണ്ടു പേരാണ്, സായി, അർജുൻ. അതിൽ ക്യാപ്റ്റൻ അർജുനാണ്. അവർക്ക് കൊടുത്തിട്ടുള്ളത് ടണൽ റൂം, കാരണം ആ റൂം ചേഞ്ച് ചെയ്തിട്ടില്ല, സായിയുടെ ബെഡ് അവിടെ ആയതുകൊണ്ട്. പിന്നെ സിജോ പറഞ്ഞ കാര്യം, ഞാൻ ക്യാപ്റ്റൻ ആണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നില്ല, ഏതൊരു ഡ്യൂട്ടിയിലും ആള് കുറവുണ്ട് എങ്കിലും ഞാനൊരു കോമൺ മാനായി എല്ലാ ഡ്യൂട്ടിയും ചെയ്യാം. കൂടാതെ ബാത്റൂം ഡ്യൂട്ടി ചെയ്ത സായി, അർജുൻ എന്നിവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പിനായിട്ട് കിച്ചനിലേക്ക് കട്ടിങ്ങിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ വിളിക്കാം. ക്യാപ്റ്റൻ നിർദ്ദേശിച്ച ഒരേ ഒരു പോയിന്റ് അല്ലെങ്കിൽ അനുസരിക്കണം എന്ന് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ ഇൻഡിവിജ്വൽ പ്ലെയേഴ്സാണ്, അടികൂടാം, എന്തും ചെയ്യാം. പക്ഷേ കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു വാക്കുതർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകുന്നു, നിങ്ങൾ അവിടെ നിന്ന് മാറി നിന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സിജോയുടെ ടീം പിരിക്കലും അവിടെയുള്ള സംസാരവും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ആയിരുന്നു. ഒരു ക്യാപ്റ്റൻ എന്ന ഒരു പവർ ഉപയോഗിച്ച് തന്നെ സിജോ അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് കാണാം. നോക്കാം വരുന്ന ആഴ്ചകളിൽ ക്യാപ്റ്റൻസി എത്രത്തോളം വരുന്നു, എങ്ങനെയൊക്കെ ആകുന്നു എന്നുള്ള കാര്യം.